എൻ്റെ അച്ഛൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് ഇതേപോലെ കോളനികൾ കൈവശം വച്ച് അനുഭവിക്കുന്ന കേരളത്തിലെ എല്ലാ ഇടങ്ങളിലുള്ള ജനങ്ങൾക്കും അവർക്ക് ഒരു കിടപ്പാടം കൊടുക്കണം എന്നുള്ളതാണ്. അത് ജനങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ താമസിച്ച് നീതിക്ക് വേണ്ടി പോരാടിയത്. ഇങ്ങനെ അനധികൃതമായി കോളനികൾ കൈവശം വച്ച് അവിടെ വലിയ വലിയ ഫ്ലാറ്റുകൾ കെട്ടി ജനങ്ങൾക്ക് വേറെ ആളുകളെ താമസിപ്പിച്ച് അവരെ കൊള്ളയടിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള വിരുദ്ധമായ നിയമങ്ങളെ കോടതിയുടെ മുമ്പിൽ തെളിയിപ്പിക്കാൻ വേണ്ടിയാണ് എൻ്റെ പപ്പ പൊരുതിയത്. എന്നാൽ അതെല്ലാം നഷ്ടമായി പോയി. ശരിക്കും ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ചെയ്തത്? അല്ല, അവരെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്തത്. അല്ലാതെ എൻ്റെ അച്ഛൻ നല്ല ആത്മബലമുള്ള ഒരാളായിരുന്നു, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് നൽകിയിട്ടുണ്ട്. ഈ പോലീസുകാർ പെട്ടെന്ന് ചാടിക്കേറി അക്രമം കാണിച്ചതുകൊണ്ടാണ്? അവരുടെ ആവേശമല്ലേ ഇതിന്? അവരുടെ ആവേശമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദുരന്തം ഒരിക്കലും ഉണ്ടാകില്ല. പപ്പ ഇങ്ങനെ ചെയ്യുമെന്ന് എൻ്റെ അടുത്ത് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഒരിക്കലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നാണ് എൻ്റെ പപ്പ എന്നെ അറിയിച്ചിട്ടുള്ളത്. ആഹാരമൊക്കെ ഇപ്പോൾ പുറത്തുള്ളവർക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. വഴിയോരങ്ങളിൽ കിടക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് എൻ്റെ പപ്പ ആഹാരം നൽകും, ചായയും വാങ്ങിച്ചു കൊടുക്കും. എല്ലാ ആഴ്ചയിലും കൊടുക്കുമായിരുന്നു. ഇപ്പോൾ സ്ഥിരമായി രാവിലെ കൊടുത്തു വരികയായിരുന്നു. ഇനി ആ കർമ്മം ഞാൻ തന്നെ ഏറ്റെടുക്കും. അവൻ്റെ പേരെന്താ? രാഹുൽ രാജ്. എന്താ ചെയ്യുന്നത്? ഞാൻ ഇപ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ പണി പഠിച്ചു വരികയാണ്. തമ്പാൻ്റെ വരെ കൊടുക്കും. ഞാനും കണ്ടിട്ടുണ്ട് തമ്പാൻ്റെ വെച്ച് ഭക്ഷണം കൊടുക്കുന്നത്. മറ്റ് ദിവസങ്ങളിലെല്ലാം രാവിലെ ഭക്ഷണം കൊടുക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വരുമാനം അനുസരിച്ച് അതൊന്നും ചെയ്യാനുള്ള ഏതൊരു മാർഗവും ഇല്ല. ഇപ്പോൾ കാർപ്പൻ്റർ പണി ചെയ്താൽ കിട്ടുന്നത് എത്രയാണെന്നറിയാം. ഈ 40 പേർക്കൊക്കെ ഇങ്ങനെ കാപ്പി കൊടുക്കുക, സെക്രട്ടറിയുടെ ഊണ് കൊടുക്കുക എന്ന് പറഞ്ഞാലേ വലിയ മഹത്തരമായ കാര്യം. കാര്യം അദ്ദേഹത്തിൻ്റെ വൈഫിന് ഒരു ചെറിയ എന്തോ ഒരു അസ്വസ്ഥത ഉള്ളതുകൊണ്ട് മറ്റുള്ളവർ അതുപോലെ ആകരുത്, അവരെ സംരക്ഷിക്കണം, അവർ ആഹാരം കഴിക്കാതെ കിടക്കാൻ പാടില്ല എന്നുള്ളൊരു വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ് അദ്ദേഹം. അത് വളരെ ഒരു തീരെ നഷ്ടമാണതേ. ഈ അയൽവാസിയുടെ കാര്യം എങ്ങനെയാണ്? അതിനെക്കുറിച്ച് ഞങ്ങൾ വന്ന സമയത്ത് വളരെ മോശമായ അഭിപ്രായമാണ് ഈ പ്രദേശത്തുള്ള കോളനികളും പരിസരമുള്ള ആളുകളെല്ലാവരും പറയുന്നത്. അവരെക്കുറിച്ച് നല്ല അഭിപ്രായം ആരും പറയുന്നില്ല. കോളനിയിലെ ഒരു വലിയ ദാതാവ് എന്നുള്ള നിലയ്ക്കാണ് അവരിവിടെ കഴിയുന്നത്. മറ്റുള്ളവരൊക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കുന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. നമുക്ക് നേരിട്ട് അറിയില്ലല്ലോ. ഈ സംഭവം അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളും വരുന്നത്. വരുന്ന സമയത്ത് നാട്ടുകാർ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ആ ഒരു ആരാണെന്ന് എനിക്കറിയില്ല പേര്, സ്ത്രീയാണിതിൻ്റെ പിന്നിൽ, ഈ പ്രദേശത്തിൻ്റെ കുഴപ്പക്കാരിയാണെന്നാണ് പറയുന്നത്. വസന്ത എന്നാണ് അവരെ അറിയപ്പെടുന്നത്, പോങ്ങിൽ വസന്ത എന്നാണ്. എന്നാൽ താമസിക്കുന്നത് നെട്ടത്തോട്ടത്താണ്. അവരെ എല്ലാവർക്കും ഭയമാണ്. ഈ കോളനിയിൽ താമസിക്കുന്ന എല്ലാ ജനങ്ങൾക്കും അവരെ അടിമയെ പോലെയാണ് കാണുന്നത്. അതിനാലാണ് അവരിങ്ങോട്ട് അടുക്കാത്തത്. അവർ വലിയ ഒരു നേതാവെന്നുള്ള രീതിയിലാണ് ഈ കോളനിയെ നയിച്ചു കൊണ്ടുപോകുന്നത്. അവർക്ക് പാർട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അവർക്ക് പണത്തിൻ്റെ സ്വാധീനത്തിൻ്റെ ഇതിൽ പാർട്ടിയോ എന്തെങ്കിലും കാണും. അതിനെപ്പറ്റിയുള്ള കറക്റ്റായിട്ടുള്ള അറിവൊന്നും എനിക്കില്ല. എല്ലാം പപ്പയ്ക്കായിരുന്നു അറിയാമെന്നുള്ളത്. കോടതിയുടെ ഉത്തരവ് വന്നല്ലോ, സ്റ്റേ വന്നിട്ടുള്ളു. ജനുവരി 15 വരെ എന്തോ ഒഴിപ്പിക്കരുതെന്ന് പറഞ്ഞ സ്റ്റേ വന്നതിൻ്റെ പിന്നാലെയല്ലേ? അതെ, അന്ന് സ്റ്റേ ഓർഡർ കിട്ടാനിരിക്കെ അവരടുത്ത് സാവകാശം ചോദിച്ചിരുന്നു, അത് നൽകിയില്ല. അങ്ങനെയാണ് ഈ ദുരന്തം ഉണ്ടായത്. ഇനി ഒരിക്കലും കേരളത്തിൽ ഇങ്ങനെ ഒരു ജനതയ്ക്കും നമുക്ക് രണ്ടുപേർക്കും സംബന്ധിച്ചതുപോലെയുള്ള ദുരന്തം ഉണ്ടാവാതിരിക്കാൻ എല്ലാ നിയമങ്ങളും ഞങ്ങൾക്ക് അനുകൂലമായിരിക്കട്ടെ. യഥാർത്ഥത്തിൽ എൻ്റെ പപ്പയുടെ ആഗ്രഹമെന്ന് പറഞ്ഞിരുന്നത് പാവപ്പെട്ട എല്ലാ ജനങ്ങൾക്കും നീതി വരണം, ഇതേപോലെ ഉള്ള സാഹചര്യങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കണം എന്നുള്ളത് മൊത്തം നാട്ടുകാരെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ കിടന്ന് എൻ്റെ പപ്പ പൊരുതിയത്. എൻ്റെ അച്ഛൻ പോലീസിന് ചോറ് കഴിച്ചുകൊണ്ടാണ് ഇരുന്നത്. പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എന്തായാലും ഇറങ്ങണമെങ്കിൽ 1.5 മണിക്കൂറിനകത്ത് സ്റ്റേ ഓർഡർ വരുമെന്ന് പറഞ്ഞു. ഇനി അഥവാ ഇറങ്ങണമെങ്കിൽ ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോഴും ആ സാറ് ചോറിൻ്റെ മുമ്പിലൊന്ന് ഷർട്ടി പിടിച്ച് വലിച്ച് പുറത്ത് കൊണ്ടുവന്നു. എൻ്റെ അച്ഛന് ഇത് അറിഞ്ഞപ്പം തന്നെ ഭയങ്കര സങ്കടമായിപ്പോയി. ചോറിൻ്റെ മുമ്പിലൊന്ന് ഇതേപോലെ എണീപ്പിച്ചത്. അങ്ങനെ പോലീസിനെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കാൻ വേണ്ടി എൻ്റെ അച്ഛൻ തലയിൽ കൂടെ പെട്രോൾ ഒഴിച്ച് പെട്രോള് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊണ്ടുപോകുമ്പം ബൈക്കിൽ ഒഴിച്ച് കൊണ്ടുപോകണം ആ പെട്രോൾ, അതിവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് തലയിൽ ഒഴിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇതിലൊന്ന് പിന്തിരിഞ്ഞ് പോകാൻ വേണ്ടിയാണ് ഒഴിച്ചത്.
അപ്പോഴേ വസന്ത പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഇത് എന്തൊരു വന്നാലും ഞാൻ നോക്കിക്കൊള്ളാം, ഇത് പറ്റിയ അവസരമാണെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് നേരെ ലൈറ്റർ ഇങ്ങനെ കയ്യിൽ വെച്ചിരുന്നു, കറക്റ്റായിട്ട് കൊല്ലണമെന്നുള്ള ലക്ഷ്യത്തോടെ തന്നെ ലൈറ്റർ സ്വിച്ചിലിങ്ങനെ കറക്റ്റായിട്ട് തട്ടി നേരെ പെട്രോളുള്ള ഭാഗത്തോട്ട് നേരെ ഇട്ടത്. പോലീസുകാരാണ് ഇതിന് കാരണക്കാർ. ആ പോലീസിനെ അറസ്റ്റ് ചെയ്യണം, പിന്നെ ഈ വസന്ത എന്ന സ്ത്രീയെ അറസ്റ്റ് ചെയ്യണം. പിന്നെ ഇവർ രണ്ട് കോളനി വീട് ഇടിച്ചു കളഞ്ഞിട്ടാണ് ഒറ്റ കോളനി വെച്ചിരിക്കുന്നത്. പോലീസുകാരുടെ പേരെന്തെങ്കിലും അറിയാമോ? അനിൽകുമാർ എന്നാണ് ആ പോലീസിൻ്റെ പേര്. പിന്നെ രണ്ട് കോളനി വീടാണ് അവർ വെച്ചിരിക്കുന്നത്. നിയമവ്യവസ്ഥ വെച്ച് ഒരാൾക്ക് ഒരു കോളനിയെ കൈവശം വയ്ക്കാൻ പാടുള്ളൂ. ഈ കോളനി വീട് ഇന്ന് തന്നെ ഇടിക്കണം. ഇടിച്ച് ഒരു കോളനി പാവപ്പെട്ട ഒരാൾക്ക് കൊടുക്കണം. അവർക്ക് വസ്തു ഇല്ലെങ്കിൽ അവർക്ക് ഒരു കോളനി കൊടുക്കണം. ഇന്ന് തന്നെ ഈ കോളനി ഇടിക്കണം.